ആലപ്പുഴ ബീച്ച് സന്ദർശിക്കുന്ന പുതിയ തലമുറയിൽപ്പെട്ട ചിലർക്കെങ്കിലും ഈ കാണുന്നത് എന്താണെന്നൊരു സംശയം ഉടലെടുത്തേക്കാം. ആലപ്പുഴ പട്ടണത്തിൻ്റെ വളർച്ചയുടെയും തളർച്ചയുടെയും സാക്ഷിയായി പ്രൗഢിയോടെ നിന്നിരുന്ന കടൽപ്പാലമാണ് ഇന്ന് ഈ അസ്ഥിപഞ്ജരം മാത്രമായി ഇവിടെ ഇങ്ങനെ നിലകൊള്ളുന്നത്. 1772 തന്നെ തടിയിൽ തീർത്ത ചെറിയൊരു കടൽപ്പാലം ഇവിടെ ഉണ്ടായിരുന്നു. 1780 ഇവിടെ ആദ്യമായി കപ്പലെടുത്തതിൻ്റെ രേഖകളുള്ളത്. ആലപ്പുഴയുടെ മുഖമുദ്രയായ കനാലുകൾ നിർമ്മിച്ച് കായലും തുറമുഖവും ബന്ധിപ്പിച്ചത് തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ധർമ്മരാജ കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ കാലത്ത് അദ്ദേഹത്തിൻ്റെ ദിവാനായിരുന്ന ശ്രീ രാജാ കേശവദാസ് ആയിരുന്നു. ആലപ്പുഴ ലൈറ്റ് ഹൗസ് സ്ഥാപിക്കുന്നതിന് നേതൃത്വം നൽകിയ ഹ്യൂ ക്രോഫോർഡ് എന്ന ബ്രിട്ടീഷുകാരൻ തന്നെയാണ് 1862 കടൽപ്പാലം പുതുക്കിപ്പണിതത്. ബ്രിട്ടീഷുകാരുമായി സഖ്യത്തിലായിരുന്ന തിരുവിതാംകൂർ സാമ്രാജ്യത്തിലെ കമേഴ്ഷ്യൽ ഏജന്റ് എന്ന പദവി അദ്ദേഹം 1849 മുതൽ അലങ്കരിച്ചിരുന്നു. രാജ്യത്തിൻ്റെ വ്യാപാര വാണിജ്യ കാര്യങ്ങളിൽ മഹാരാജാവിനെ സഹായിക്കുന്ന തസ്തികയായിരുന്നു കമേഴ്ഷ്യൽ ഏജന്റിൻ്റേത്. 773 അടിയായിരുന്നു കടൽപ്പാലത്തിൻ്റെ അന്നത്തെ നീളം. കാലക്രമേണ കടലിലേക്കിത് കൂടുതൽ നീട്ടുകയും ഏറ്റവും ഒടുവിൽ ഏതാണ്ട് 1000 വരെ ഈ പാലത്തിന് നീളമുണ്ടായിരുന്നു. കടൽപ്പാലത്തിൽ ചരക്ക് നീക്കത്തിനായി റെയിലും സമീപത്തായി ഗോഡൗണുകളും ഉണ്ടായിരുന്നു. അറബികളും ചീനക്കാരും എന്നു വേണ്ട യവനരും റോമാക്കാരുമായി വരെ പഴയകാലത്ത് ഇവിടെ കച്ചവടം നടന്നിരുന്നു. തുടർന്ന് 1950 വരെ ഈ തുറമുഖത്തിൻ്റെ പ്രതാപകാലമായിരുന്നു. പിന്നീട് കൊച്ചി തുറമുഖം വികാസം പ്രാപിച്ചതോടെ ഇവിടെ കപ്പലുകളുടെ വരവ് കുറഞ്ഞു. 1989 ഒക്ടോബർ 11 അവസാനമായ ഒരു കപ്പൽ ഇവിടെ അടുത്തത്. 2004 ഡിസംബറിലുണ്ടായ സുനാമിയോടെ ഇതിൻ്റെ തകർച്ച പൂർണ്ണമാവുകയായിരുന്നു. മൺമറഞ്ഞുപോയ ഒരു നല്ല കാലത്തിൻ്റെ സ്മരണകളും പേറി നിലകൊള്ളുന്ന ഈ ഇരുമ്പ് ചട്ടക്കൂട് എന്ന് ഫോട്ടോഗ്രാഫർമാരുടെ ഒരു ഇഷ്ട ലൊക്കേഷനാണ്. ആയിരത്തി തൊള്ളായിരത്തി 1986 പൂവിന് പുതിയ പൂന്തന്നൽ എന്ന മമ്മൂട്ടി ചിത്രത്തിൻ്റെ ഒരു പാട്ട് ഇവിടെയാണ് ചിത്രീകരിച്ചത്. അന്ന് വലിയ കേടുപാടുകൾ കൂടാതെ ഈ പാലം നിലനിന്നിരുന്നുവെന്ന് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതുകൂടാതെ മറ്റ് ചില സിനിമകൾക്കും ഇവിടെ ലൊക്കേഷനായിട്ടുണ്ട്. 1998 റിലീസ് ചെയ്ത പഞ്ചാബി ഹൗസ് എന്ന ചിത്രത്തിലും ഈ കടൽപ്പാലത്തിൻ്റെ ചില കാഴ്ചകൾ നമുക്ക് ദർശിക്കാം. ഈ നിർമ്മിതിയുടെ പൂർണ്ണരൂപം കണ്ടിട്ടില്ലാത്തവർക്ക് ഈ ദൃശ്യങ്ങളിലൂടെ അതിനെക്കുറിച്ചൊരു ഏകദേശ രൂപം ലഭിക്കും. ഈ ചരിത്ര നിർമ്മിതി കാണാൻ സാധിച്ചിട്ടില്ലാത്തവർക്കൊരു സന്തോഷ വാർത്തയുണ്ട്. ഇതിന് സമാന്തരമായി മറ്റൊരു കടൽപ്പാലം നിർമ്മിക്കാൻ സർക്കാരിൽ നിന്ന് തീരുമാനമായിട്ടുണ്ട്. ഏതാണ്ട് 15 crore അതിനായി അനുവദിച്ച് ഉത്തരവായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു മ്യൂസിയത്തിൻ്റെ പണിയും ഇവിടെ പുരോഗമിക്കുന്നുണ്ട്. പുതുതായി വരുന്ന ആ പാലത്തിൽ കാറ്റേറ്റിരുന്ന് സൂര്യാസ്തമയം ആസ്വദിക്കുന്ന സഞ്ചാരികളെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഈ വ്ളോഗ് ഇവിടെ പൂർണ്ണമാവുന്നു. മറ്റൊരു വ്ളോഗുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.